ഹലോ നമസ്കാരം, അരുണാണ്. കിസാൻ റാബിറ്റ് ഫാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മുയലുകൾക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച്, അതായത് ഇപ്പോൾ കാലത്തൊക്കെ നല്ല രീതിയിൽ തണവും മഞ്ഞും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈ റേഞ്ചിലല്ലാത്ത മുയലിനൊക്കെ വളർത്തുന്ന ആൾക്കാർക്ക് ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് മുയലുകൾക്കും ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തണവടിക്കാത്ത രീതിയിൽ കൂടും പരിസരമൊക്കെ അതിനനുസരിച്ച് സെറ്റാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് മുയലുകൾക്ക് വരുന്ന കഫം കെട്ടും തുമ്മൽ പോലുള്ള അസുഖങ്ങളൊക്കെ തടഞ്ഞു നിർത്താൻ പറ്റും. കൂടുതലും ഈ കുഞ്ഞുങ്ങളെ അമ്മയുടെ അടുത്തുനിന്ന് മാറ്റിയിട്ടിരിക്കുന്ന സമയം കൂടി ഈ ഒരു തണവും ഒക്കെ കൂടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഉണ്ടാകുന്ന ആ സ്ട്രെസ്സും അതുപോലെ ഈ തണവൊക്കെ കൂടിയിട്ട് അവർക്ക് പെട്ടെന്ന് തന്നെ മരിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചുരുങ്ങിയത് നമ്മൾ സാധാരണ പറയാറുള്ളത് 4 ആഴ്ച മുതൽ 6 ആഴ്ച വരെ അമ്മയും കുഞ്ഞും ഒരു കൂട്ടിനലിനെ കെടുക്കുക എന്നുള്ളത് തന്നെയാണ്. പരമാവധി അതേപോലെ തന്നെ 6 ആഴ്ചയെങ്കിലും അമ്മേനെയും കുഞ്ഞിനെയും ഒരു കൂട്ടിൽ തന്നെ ഈ ഒരു സമയത്ത്, കാരണം ഈ ഡിസംബർ ജനുവരി മാസങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള തണവ് കൂടിയ സമയം തന്നെയാണ്. അപ്പോൾ തന്നെ ഒരുപാട് അസുഖങ്ങൾ, ഇപ്പോൾ കഫക്കെട്ടാണെങ്കിലും ചെറിയ രീതിയിലുള്ള തുമ്മലാണെങ്കിലും അത് നമ്മൾ ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാവാതെ പോയി കഴിഞ്ഞാൽ അത് കൂടി വന്നാൽ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടാവും. അപ്പോൾ പരമാവധി നമ്മളുടെ ഷെഡിന് ചുറ്റും വൈകുന്നേരങ്ങളിൽ ഒരു മറ പോലെ കെട്ടി വയ്ക്കുക. സാരിയോ പഴയ ബെഡ്ഷീറ്റോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട്, അതല്ലെങ്കിൽ ഇനിയിപ്പോൾ കാറ്റുള്ളിലേക്ക് കയറാനുള്ള ബുദ്ധിമുട്ടാവും എന്നുള്ള രീതിയിൽ ഷെഡ് നിർമ്മിച്ചവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നമ്മുടെ കൂടിൻ്റെ മേൽഭാഗത്ത്, മുയൽ കിടക്കുന്ന കൂടിൻ്റെ മേൽഭാഗത്ത് കാറ്റടിച്ച് കയറുന്ന ഭാഗങ്ങളിൽ ചണച്ചാക്കോ അതല്ലെങ്കിൽ പഴയ ബെഡ്ഷീറ്റോ സാരിയോ എന്തെങ്കിലും വെച്ചിട്ട് നല്ല രീതിയിൽ ഒരു മറ ഒരുക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കഫക്കെട്ട് പോലെയുള്ള അസുഖങ്ങൾ, തുമ്മൽ പോലുള്ള അസുഖങ്ങളൊക്കെ ഒരു പരിധി വരെ പിടിച്ചു നിർത്താൻ പറ്റും. സാധാരണ നമ്മൾ മനുഷ്യന്മാരുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥയാണെങ്കിലും ഇത്തരത്തിൽ തന്നെയാണ്. 1 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളെ ഒന്നും നമ്മൾ വൈകുന്നേരങ്ങളിലോ അതല്ലെങ്കിൽ അതിരാവിലെ ഒന്നും പുറത്തിറക്കാറില്ല. കാരണം പെട്ടെന്ന് തന്നെ അവർക്ക് രോഗപ്രതിരോധ ശേഷി വളരെ കുറവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവർക്ക് അസുഖം ബാധിക്കും. അപ്പോൾ അതേപോലെ തന്നെയാണ് മുയലുകളുടെ കേസ് പറയുകയാണെങ്കിലും പെട്ടെന്ന് തന്നെ അസുഖം ബാധിക്കും. അസുഖം നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരുപാട് സങ്കടങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ തുമ്മലും അതുപോലെ തന്നെ കഫക്കെട്ടൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് പനിക്കൂർക്കയുടെ ഇലയും തുളസിയുടെ ഇലയൊക്കെ വാട്ടി അതിൻ്റെ നീര് എടുത്തതിന് ശേഷം അരമല്ല് വെച്ചിട്ടൊക്കെ 2-3 നേരമായിട്ട് മുയലുകൾക്ക് കൊടുക്കാറുണ്ട്. വാട്ടി കൊടുക്കണം എന്ന് പറയുന്നത് നീര് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. സാധാരണ ഒരു പച്ചയിൽ നമ്മൾ പൊട്ടിച്ചെടുത്തിട്ട് കൈകൊണ്ട് തിരുമ്പി എടുത്താൽ പോലും അത്ര അധികം ഒന്നും നീര് കിട്ടില്ല. ഒന്ന് വാട്ടിയതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ധാരാളം നീരൊക്കെ കിട്ടാറുണ്ട്. ആ ഒരു രീതിയിൽ നമുക്ക് 2 നേരം 3 നേരമൊക്കെ വെച്ചിട്ട് മുയലുകൾക്ക് കൊടുത്തിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അതല്ല ഇനിയിപ്പോൾ 2 ദിവസത്തോളം 1 ദിവസമൊന്നും കൊടുത്തിട്ട് ഒരു തരത്തിലുള്ള കുറവില്ല എന്നുണ്ടെങ്കിൽ ദയവീത് അടുത്തുള്ള വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഡോക്ടർ പറയുന്ന നിർദ്ദേശം അതുപടി അനുസരിക്കുന്നത് തന്നെയാവും നല്ലത്. അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന മുയലുകൾക്കാണെങ്കിലും വളരെ ശ്രദ്ധ കൊടുക്കുന്നത് നല്ലത് തന്നെയാണ് ഈ ഒരു സമയത്ത്. കാരണം തണവും കഫക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ മുയലുകൾക്ക് നല്ല രീതിയിലുള്ള ക്ഷീണം ഉണ്ടാവും, തീറ്റ കഴിക്കാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാവും. അപ്പോൾ പരമാവധി നമ്മൾ ഈ ഹൈ റേഞ്ചിലുള്ളവർക്ക് വെച്ചാൽ അവിടെ ഓൾറെഡി തണവായിട്ട് അവർ അതിനോട് പൊരുത്തപ്പെട്ട് പോയിട്ടുണ്ടാവും. അതല്ലാത്ത ഈ ഒരു നമ്മൾ സാധാരണ ഇപ്പോൾ എൻ്റെയൊക്കെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഞാനിവിടെ തീരപ്രദേശമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവിടെ ക്ലൈമറ്റ് ചേഞ്ച് പെട്ടെന്ന് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന മുൻകരുതലായിട്ട് തണവ് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടിനകത്ത് എന്തെല്ലാം മാർഗ്ഗമാണോ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ബൾബൊക്കെ, അതായത് പഴയ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന മഞ്ഞ നിറത്തിലുള്ള ബൾബൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മഴക്കാലമൊക്കെ ആകുമ്പോൾ തണവ് വരാതിരിക്കാൻ ഒരു പരിധി വരെ സഹായിക്കുന്നു. പക്ഷേ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ പ്രാണികളൊക്കെ വന്നിട്ട് ബൾബിന് ചുറ്റും കൂടി നിന്ന് അത് താഴെ വീണ് അതിനുശേഷം ഉറുമ്പൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പരമാവധി ബൾബിൻ്റെ ഉപയോഗം കുറച്ച് കൊണ്ടുവരാനും ശ്രമിക്കുക. ഈ പറഞ്ഞ പോലെ തന്നെ തണവ് കയറാതിരിക്കുക നമുക്ക് ഷെഡിന് ചുറ്റും എന്തെല്ലാം ചെയ്യാൻ പറ്റും അത്തരത്തിലൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക. ഈ ഒരു നിർദ്ദേശം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഗുണകരമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, നല്ലൊരു ദിവസം നേരുന്നു.